കേരള സർക്കാരിനെ ഇപ്പോൾ പിരിച്ചുവിട്ടുകളയുക എന്നാണ് സംഘപരിവാർ ഗ്രൂപ്പുകളിലൊക്കെ പ്രചരണം. വിഴിഞ്ഞത്ത് കൈവിട്ടു പോയിരിക്കുന്നു. മൊത്തം ഗവർണർ സർക്കാരിനെ മൊത്തത്തിൽ പൊളിച്ചടുക്കി വച്ചിരിക്കുന്നു. അതൊക്കെ കൊണ്ട് ഗവർണറെ നിന്ന് ഒരു റിപ്പോർട്ട് വാങ്ങിക്കുക, പിരിച്ചുവിടുക. അത് കഴിഞ്ഞ് ഗവർണറെ മുഖ്യമന്ത്രിയാക്കുക, സുരേന്ദ്രൻ ആഭ്യന്തരമന്ത്രി. നിലയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ളൊരു പ്രചരണം സംഘപരിവാർ ഗ്രൂപ്പുകളിൽ വളരെ ഭംഗിയായി ഓടുന്നുണ്ട്. നല്ല റീച്ചാണ്. അല്ലെങ്കിൽ ഈ പിന്നെ ഇവിടുത്തെ സംഖ്യകൾക്ക് ഈ തമാശ പറയാൻ അവര് വലിയ അല്ല, ഭയങ്കര മോഹങ്ങളാണ്. ഈ ശരിക്കു പറഞ്ഞാൽ ഈ കേരളത്തിലെ സർക്കാരിനെ പിരിച്ചുവിടുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ വെറുതെ ആലോചിച്ച് നോക്കണം ബംഗാളിന്റെ ഒരവസ്ഥ. ബംഗാളിൽ പഠിച്ച പണി 18 നോക്കി ചെയ്യണമായിരുന്നെങ്കിൽ അവിടെ ചെയ്യണം. കാരണം ബി ജെ പി പ്രവർത്തകരെ അറഞ്ഞും പറഞ്ഞും ആക്രമിക്കുകയായിരുന്നു. എത്ര പേര് അവിടെ വധിച്ചു. മമതയില്ലാതെ അതിക്രൂരമായ ബി ജെ പി വേട്ട നടന്നു അവിടെ. അത് പച്ചയായ യാഥാർത്ഥ്യമാണ്. ഭയങ്കരമായ രാഷ്ട്രീയ സംഘർഷങ്ങളുണ്ടായി. അവിടെ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യം ഇവിടെ ഇപ്പോ വിഴിഞ്ഞത്തിന്റെ പേരിലൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് ഓരോരോ എന്താണ് സ്വപ്നങ്ങളാണ്. നമ്മൾ ഇപ്പൊ 35 സീറ്റ് കിട്ടുമെന്നും ശ്രീധരൻ മുഖ്യമന്ത്രി ആവുമെന്നും ഒക്കെ ചിന്തിച്ചവരാണ്. അവരെ കുറ്റം പറയാൻ പറ്റില്ല, സ്വാഭാവികമായി ചിന്തിക്കാം. രസം എന്ന് പറയുന്നത് ഗവർണർ റിപ്പോർട്ട് തേടുന്നു, ആ റിപ്പോർട്ട് കേന്ദ്രമന്ത്രിസഭയ്ക്കും അതോടൊപ്പം തന്നെ രാഷ്ട്രപതിക്കും കൊടുക്കുമെന്നാണ് ഒക്കെ ഇവരുടെ പ്രചരണം. ഇതൊരു സ്വാഭാവികമായ പ്രക്രിയയാണ്. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പങ്കാളിത്തമുള്ള ഒരു പ്രൊജക്ട്, അതിൽ അദാനി കൂടി ഉള്ളതുകൊണ്ട് പ്രത്യേക താല്പര്യമുണ്ട്. ഗവർണറോട് റിപ്പോർട്ട് തേടും, അത് നൽകും. വേണമെങ്കിൽ സർക്കാരിന്റെ മറ്റ് സംവിധാനങ്ങളോടുമൊക്കെ റിപ്പോർട്ട് തേടാനുള്ള അധികാരമുണ്ട് കേന്ദ്രത്തിന്, അത് ചെയ്യും. കാരണം ഇത്തരം സ്ഥിതിഗതികൾ വീക്ഷിക്കുക എന്ന് പറയുന്നതാണല്ലോ. അതിനപ്പുറത്ത് കേരള സർക്കാരിനെ ഒരു സർക്കാരിനെ പിരിച്ചുവിടാനുള്ള കാര്യമായി എന്നൊക്കെയാണ് ഗവർണർ ഉള്ളതുകൊണ്ട് എല്ലാം നടക്കുമെന്നാണ്. ഒരു പക്ഷേ ഞാൻ മുമ്പേ പറഞ്ഞത് ഞാൻ ഇനി ഒരു വിശദീകരണത്തിന് വേണ്ടി അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടി ചോദിക്കുക. ഗവർണർ ഇതുപോലെ ഗവർണറോട് റിപ്പോർട്ട് ചോദിക്കുന്നു, ഗവർണർ റിപ്പോർട്ട് ചെയ്യുന്നു, കേന്ദ്ര സർക്കാരിനും രാഷ്ട്രപതിക്കും റിപ്പോർട്ട് ചെയ്യുന്നു. അടുത്ത എൻ്റെ ഒരു ചോദ്യം, കേരള സർക്കാർ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? കേരള സർക്കാർ ഈ പ്രോജക്റ്റിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലാതെ സമരക്കാരെയല്ല. കലാപത്തിന് വഴിയൊരുക്കി കൊടുക്കുകയല്ല സർക്കാർ ചെയ്യുന്നത്. അപ്പം ഗവർണറുടെ റിപ്പോർട്ട് എങ്ങനെയായിരിക്കും? സർക്കാരിനെ അനുകൂലിച്ചോ അതോ പ്രതികൂലിച്ചോ? അങ്ങനെയല്ലേ കൊടുക്കാൻ പറ്റൂ. പിന്നെ അങ്ങനെ മത്സ്യത്തൊഴിലാളികൾക്ക് അനുകൂലമായിട്ട് ചെയ്യാൻ പറ്റും. അല്ല, അതായത് സർക്കാരിനെ ഇപ്പൊ ഗവർണർ അങ്ങനെ റിപ്പോർട്ട് കൊടുക്കുന്നെങ്കിൽ ഇപ്പൊ ബി ജെ പിക്കാർ പറയുന്നത് പോലെ ആയിരിക്കും. ബി ജെ പി പറയുന്നത് എന്താ, സമരക്കാർക്ക് രഹസ്യമായി പോലീസിന്റെ പിന്തുണ കൊടുക്കുകയാണ് എന്നുള്ളതാണ്. അങ്ങനെയാണല്ലോ. ബി ജെ പിക്ക് വിജയത്തിൽ എന്തും പറയാം, ഗവർണർക്കും എന്തും പറയാം. നമ്മൾ ആലോചിക്കേണ്ടുന്ന ഒരു കാര്യം, ഗവർണർ എന്ന് പറയുന്ന ഒരു കപ്പാസിറ്റിയിൽ ഇരുന്ന് ഇദ്ദേഹത്തിന് സർക്കാരിനെ ഒന്നും ഇതുവരെ ചെയ്യാനായിട്ടില്ല. ഗവർണർ എന്നുള്ള കപ്പാസിറ്റി ചാൻസലർ എന്നുള്ളത്, അതിപ്പോ ചാൻസലർ ഇനിയിപ്പോ ആരി മുഹമ്മദ് ഖാൻ അല്ല, കെ സുരേന്ദ്രനാണ് ചാൻസലർ എങ്കിലും ഈ പറയുന്ന കാര്യങ്ങൾ, ഇപ്പോ നിയമപരമായി നടക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയും നടക്കും. അത് എക്സോർ വൈ അവിടെ അതിനെ മറികടക്കാനാണല്ലോ ഇന്നലെയും ഇന്നുമായിട്ട് ഗവർണറും കൂടി അത് വേണ്ട തീരുമാനങ്ങൾ. അവിടെ ഇപ്പൊ നമ്മളെല്ലാം പ്രതീക്ഷിച്ചത് ഗവർണർ ഒപ്പിട്ടെങ്കിലേ നിയമമാവൂന്ന്. ഇതിനകത്ത് ഗവർണർ ഒപ്പിടണ്ട. ഇന്നലെ ഒരു നിയമ വിദഗ്ധൻ പറഞ്ഞത് ഗവർണർ ഒപ്പിടണ്ട, ചാൻസലറെ മാറ്റുന്നു. അത് യൂണിവേഴ്സിറ്റികളിലെ നിയമം എഴുതി വെച്ചിരിക്കുന്ന യൂണിവേഴ്സിറ്റികളുടെ നിയമങ്ങളുണ്ട്, അതിനകത്ത് മാറ്റം വരുത്തിയാൽ മതി. ഗവൺമെന്റിന് ഒരു വിദഗ്ധനെ പോസ്റ്റ് ചെയ്യാൻ ചാൻസലറുടെ സ്ഥാനത്ത്. അത് അതാണ് ഇപ്പൊ ഈ ചാൻസലർ പദവിയിലിരുന്ന് അദ്ദേഹം കാണിക്കുന്ന കാര്യങ്ങൾ, അത് കണ്ടിട്ട് ബി ജെ പിക്കാർ പരിക്കരുത്. കാരണം ഗവർണർ എന്നുള്ള നിലയിൽ അദ്ദേഹം ഉയർത്തിയ വാദഗതികളെല്ലാം പൊളിഞ്ഞു. ഇപ്പോ മന്ത്രിയെ ഞാനിപ്പോ ശരിയാക്കി കളയൂന്ന് പറഞ്ഞു, എന്നിട്ട് അദ്ദേഹം തന്നെ അത് തിരുത്തി, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് അത് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. എത്ര കാര്യങ്ങളിൽ റിപ്പോർട്ട് തേടി. ഇപ്പൊ മേയർ ആര്യ രാജേന്ദ്രനെതിരെ ഞാനിത് റിപ്പോർട്ട് തേടുന്നു. നമ്മൾ കേട്ടപ്പോ വിചാരിച്ചു, ബി ജെ പിക്കാർ പറഞ്ഞപ്പോ വിചാരിച്ചു നാളെ തന്നെ ആര്യ രാജേന്ദ്രനെ വീട്ടിൽ പോയിരിക്കേണ്ടി വരും. ചെയ്യാൻ പറ്റില്ല അദ്ദേഹത്തിന്. ഗവർണർ എന്നുള്ള നിലയിൽ നമ്മുടെ ഭരണഘടനാപരമായി ചില പദവികളുണ്ട്, ചില അംഗീകാരങ്ങളുണ്ട്. അതിനപ്പുറത്ത് ഒരു ജനാധിപത്യ സർക്കാരിനെ ഒരു ഫെഡറൽ സംവിധാനത്തിൽ കടന്നാക്രമിക്കാനൊന്നും ഗവർണർക്ക് പറ്റില്ല. അത് ചില കാര്യങ്ങളിൽ ഇതുപോലെ ചില വിരട്ടലുകൾ നടത്താൻ ഒപ്പിടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് എത്ര കാലം വേണമെങ്കിലും വച്ചുകൊണ്ടിരിക്കാം. ചില ഓർഡിനൻസുകളും ബില്ലുകളും ഒക്കെ വച്ചുകൊണ്ടിരിക്കാം, അത്രയേ സാധിക്കുകയുള്ളൂ. അതിനപ്പുറത്ത് ചാൻസലർ എന്നുള്ള പദവിയിൽ ഇരുന്ന് നടത്തുന്ന കാര്യങ്ങളെ നമ്മൾ ഗവർണറുടെ വീരശൂരത്വമായി കാണേണ്ടതില്ല. കാലാകാലങ്ങളിൽ
ഈ നമ്മുടെ സർവകലാശാലകളിലൊക്കെ സംഭവിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. യു ഡി എഫ് സർക്കാർ വരുമ്പോൾ യു ഡി എഫിന്റെ ആളുകളല്ലേ വി സി മാരാക്കി വെച്ചത്, അവരൊക്കെ ബി ജെ പി പോയി, അത് വേറൊരു കാര്യം. ആകെ കൂടി നമ്മൾ കണ്ടത് രാം ദുലാരി സിൻഹ ഗവർണറായിരുന്നപ്പോൾ ആദ്യത്തെ ഇ എം എസ് മന്ത്രിസഭ പിരിച്ചുവിട്ടു. അത് അവരാ ധൈര്യം കാണിച്ചത്, അതും എന്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ കോൺഗ്രസ്സുകാർ പറഞ്ഞോണ്ടാ ആ ഒരു ധൈര്യം അവർ കാണിച്ചത്. അതുപോലുള്ള ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ ഒന്നും അല്ല. നമ്മള് ഒരു സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിടണമെങ്കിൽ വേറെ എത്ര സംസ്ഥാനങ്ങൾ മുമ്പേ നിൽക്കുന്നു. നമ്മള് ബംഗാൾ ഒരു ഉദാഹരണം, വേറെ എത്ര സംസ്ഥാനങ്ങൾ, എത്ര സംസ്ഥാനങ്ങൾ ആഭ്യന്തര പ്രശ്നങ്ങൾ കൊണ്ടും രാഷ്ട്രീയ സംഘടനകൾ കൊണ്ടും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് ഇടങ്ങളുണ്ട്, പരസ്യമായി വെല്ലുവിളി നടത്തുന്ന ഇടങ്ങളുണ്ട്. ഇപ്പൊ തമിഴ്നാട്ടിലൊക്കെ സ്റ്റാലിൻ പച്ചയ്ക്കാണ് വെല്ലുവിളിക്കുന്നത്, പിണറായി വിജയൻ മാന്യതയോടുകൂടിയേ പ്രതികരിക്കുന്നുള്ളൂ. സ്റ്റാലിനാണെങ്കിൽ നിയമസഭയിലൊക്കെ വലിച്ചു കീറി ഉടുക്കുകയാണ് ചെയ്യുന്നത്, ഗവർണറെയൊക്കെ മുഖത്ത് നോക്കി വെല്ലുവിളിക്കുകയാണ്. ആ നിലയിലാണ് മോദിയുടെ അടുത്ത് ചെന്നിട്ട് പോലും ഈ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. അപ്പോ അവിടെ വേറൊരു സമരത്തിനുള്ള ഒരു കൂട്ടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഈ തമിഴ് ഭാഷാ സമരം. അത് പണ്ട് കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് കോൺഗ്രസ് അനുഭവിച്ചതാണ്. കോൺഗ്രസിന്റെ ചീട്ട് കീറിയ സംഗതിയായിരുന്നു അന്ന് ഡി എം കെ നേതൃത്വം നൽകിയ സമരം. അതുകൊണ്ട് തമിഴ്നാട്ടിലൊക്കെ അതിനേക്കാൾ വലിയ സാഹചര്യങ്ങൾ, രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഉരുത്തിരിയുന്നുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ ഗവർണർ ആരോ മുഹമ്മദ് ഖാന്റെ റിപ്പോർട്ട് വാങ്ങിച്ച് സർക്കാരിനെ അങ്ങ് പിരിച്ചുവിട്ട് സുരേന്ദ്രന് മുഖ്യമന്ത്രിയാവാം എന്നൊക്കെയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ നടക്കാത്ത കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ബി ജെ പിക്കാർക്ക് ഈ ഡിസംബറിൽ പറ്റിയ പണി എന്തെങ്കിലും കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി ശബരിമല എന്ന് പറഞ്ഞ് സമരത്തിനിറങ്ങിയ നല്ല ശ്രമം നടത്തുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങൾ കൊണ്ടുവന്ന് നമ്മുടെ ഈ കോമൺ ലൈഫിൽ നമ്മളൊക്കെ ശബരിമലയിൽ പണ്ടൊക്കെ പോകുമ്പോ ഒക്കെ കാണുന്ന ചില കാഴ്ചകളൊക്കെ ഉണ്ട്, തിരക്ക്, മറ്റേ ബസ് കയറാനുള്ള തള്ള്, ഇതൊക്കെ വലിയ വലിയ കാരണങ്ങളൊക്കെയാണ്. കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഇതാ വീണ്ടും ഭക്തരെ ചവിട്ടി മെതിക്കുന്ന പമ്പ സ്പെഷ്യൽ സർവീസ്. സ്പെഷ്യൽ സർവീസിന് എപ്പോഴും കെ എസ് ആർ ടി സിയിലും ട്രെയിനിലും ഒക്കെ സ്പെഷ്യൽ സർവീസിന് പൈസ കൂടുതലാണ്, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ പുതിയൊരു സംഗതിയായി ഇതിനെ അവതരിപ്പിക്കുകയാണ്. ഈ കാര്യങ്ങൾക്കൊക്കെ ഇപ്പൊ ഈ പിരിച്ചുവിടാൻ പോകുന്നു എന്ന് പറഞ്ഞ കാര്യത്തിന് നല്ല വിവരമുള്ള സംഖ്യകൾ പോലും, വിവരമുള്ള സംഖ്യകൾ എന്ന് പറഞ്ഞൊരു കൂട്ടർ കേരളത്തിൽ ഉണ്ട് കേട്ടോ, അത് തിരിക്കാൻ പറ്റുന്നതല്ല. വിവരമുള്ള സംഖ്യകളുണ്ട്, അല്പം വായനയൊക്കെ ആയിട്ട് നടക്കുന്ന അവർ പോലും ഷെയർ ചെയ്യുകയാണ്. നമ്മൾ അത്ഭുതപ്പെടുന്ന കാര്യം അതാണ്. അതേപോലെയാണ് ഈ ബസിന്റെ കാര്യത്തിൽ. അപ്പൊ ബസിന്റെ കാര്യത്തിൽ ഇത് വന്നപ്പോ ഇടത് സൈബർ ഗ്രൂപ്പുകൾ അതിനൊരു മറുപടി കൊടുത്തു. എങ്ങനെയാണ്, ഹൈദരാബാദിൽ നിന്ന് ചെങ്ങന്നൂരിലേക്കുള്ള തീവണ്ടി, കോട്ടയത്തേക്കുള്ള തീവണ്ടി യാത്ര ഒരു നോർമൽ നമ്മുടെ ശബരി എക്സ്പ്രസിൽ വരുമ്പോൾ ഉള്ള റേറ്റ്, സ്പെഷ്യൽ സർവീസ് കൊല്ലം സ്പെഷ്യൽ സർവീസ് ഉണ്ട്, സ്പെഷ്യൽ സർവീസ് ഉത്സവകാല സീസൺ ആയതുകൊണ്ട് സ്പെഷ്യൽ സർവീസ് വരുന്നതാണ്, രണ്ടിനും 100-150 രൂപയുടെ വ്യത്യാസം അവിടെ ഉണ്ട്. അപ്പോ കോടതി അനുവാദം കൊടുത്തിട്ടുള്ളതാണ് സ്പെഷ്യൽ സർവീസുകൾ നടത്തുമ്പോ. ഇത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയോ അല്ലെങ്കിൽ എൽ ഡി എഫോ ഭരണം കൈയാളുന്നത് കൊണ്ട് വന്നതല്ല, അവരുടെ തീരുമാനമല്ല, കാലാകാലങ്ങളിൽ എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ, അത് കെ എസ് ആർ ടി സി നടത്തിക്കൊണ്ട് പോകുന്നത്. ഈ പറയുന്നതാണ് വിഷയം ഇങ്ങനെ കണ്ടെത്താൻ ശ്രമം നടത്തിക്കൊണ്ട് ഒരു ആത്മരതിയുണ്ട്. ദിവസം ഇപ്രാവശ്യം ഇതുവരെ കോടികളുടെ വരുമാനമാണ് ദേവസ്വം ബോർഡ് കിട്ടിയത്. ദേവസ്വം ബോർഡ് 52 കോടിയാണ്, 50 തവണ 9 കോടിയായിരുന്നു, അതേ കാലയളവിൽ 52 കോടിയാണ്. അതാണ് നമ്മൾ ആലോചിക്കണം.